Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Nitinamine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. ഇന്ന് അധ്യായം 18 രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? സന്യാസവും ത്യാഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഭഗവാൻ പറഞ്ഞത്? സന്യാസം എന്നാൽ എന്താണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ആരാ പറയുക? സന്യാസം എന്നാൽ ത്യാഗമെന്ന് സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഇച്ഛിക്കാതെ പ്രവർത്തിക്കുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത് മാതാജി. ഇല്ല, അത് ത്യാഗമാണ് മാതാജി. സന്യാസം എന്നുള്ളത് ഭൗതിക മോഹങ്ങളെ ന്യാസം. കാമ്യ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുക. സന്യാസി ആലോചിച്ചാൽ മതി. സന്യാസി എന്ന് പറയുമ്പോൾ അദ്ദേഹം വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് ഭൗതിക ജീവിതം തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അതായത് ഭൗതിക ജീവിതത്തിലാണ് നമ്മൾ, ലൗകിക ജീവിതത്തിൽ നമ്മൾ കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്നു. കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കാമ്യ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ആധ്യാത്മിക കർമ്മങ്ങളിലേക്ക് ഇറങ്ങുകയാണ് സന്യാസി ചെയ്യുന്നത്. അതുകൊണ്ട് കാമ്യ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്ന അതാണ് സന്യാസം. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, ഫലത്തെ ഉപേക്ഷിക്കുന്നു. സർവകർമ്മ ഫലത്യാഗം. സർവകർമ്മങ്ങളും ത്യജിക്കുകയല്ല, സർവകർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലത്തെ ത്യജിക്കുന്നു. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായത്തിൽ യജ്ഞം, ദാനം, തപസ് എന്നിവ ചെയ്യണമെന്നാണോ ചെയ്യരുത് എന്നാണോ ഭഗവാൻ പറഞ്ഞത്? ചെയ്യണമെന്നാണ് പറയുന്നത് മാതാജി. എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നു? നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യണമെന്ന്. ഫലം ആഗ്രഹിക്കാതെ നമ്മുടെ കർത്തവ്യങ്ങൾ നിറവേറ്റണം. കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ യജ്ഞം, ദാനം, തപസ് എന്നിവ അനുഷ്ഠിക്കണമെന്ന് ഭഗവാൻ പറയുന്നു. ഇനി അവസാനം ഒടുവിൽ നമ്മൾ പഠിച്ചത് കർമ്മം ചെയ്യാനുള്ള. അപ്പോൾ അതിനു മുന്നേ എന്തുകൊണ്ടാണ് ഭഗവാൻ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കരുത് എന്ന് പറയുന്നത്? കർമ്മഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട് നമുക്ക് മരണശേഷം എന്തനുഭവിക്കേണ്ടി വരുന്നു? ഭഗവാൻ എന്താണ് പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ അനിഷ്ടം, ഇഷ്ടം, മിശ്രം, അങ്ങനെ 3 വിധത്തിൽ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായി വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അനിഷ്ടം എന്നാൽ പാപകർമ്മഫലമായിട്ട് നരകത്തിൽ പോകേണ്ടി വരുന്ന കർമ്മങ്ങൾ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമുക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കുന്നു. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ചേർന്നതായിട്ടുള്ള, സുഖദുഃഖങ്ങൾ ചേർന്നതായിട്ടുള്ള കർമ്മഫലങ്ങൾ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. കാരണം സന്യാസികൾ കാമ്യകർമ്മങ്ങൾ അപ്പാടെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് അവർക്ക് ഈ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഈ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളും നമുക്ക് പുനർജന്മം തരുന്നു. പാപകർമ്മങ്ങളാണെങ്കിലും പുണ്യകർമ്മങ്ങളാണെങ്കിലും രണ്ടും ചേർന്നതാണെങ്കിലും നമുക്ക് പുനർജന്മം ഉണ്ടാകുന്നു. അതുകൊണ്ട് 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളും നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത് ഈ കർമ്മം ചെയ്യാനായിട്ട് 5 കാരണങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആരൊക്കെയാണ്, എന്തൊക്കെയാണ് 5 കാരണങ്ങൾ? കർമ്മം ചെയ്യാനുള്ള 5 കാരണങ്ങൾ. ശരീരം, ഇന്ദ്രിയങ്ങള്, ജീവാത്മാവ്, പിന്നെ കർമ്മം, പിന്നെ ഭഗവാൻ. ശരീരം, അധിഷ്ഠാനം എന്ന് പറയുമ്പോൾ ശരീരം,
പിന്നെ കർത്ത, അതായത് കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നയാൾ കർത്ത. പിന്നെ ഉദ്യമങ്ങൾ, കർമ്മം. പിന്നെ കരണം, കരണം എന്ന് പറഞ്ഞാൽ ആ കർമ്മങ്ങൾ ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ. പിന്നീട് ഉദ്യമം, നാലാമത്തേത്, അതായത് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർമ്മം. പിന്നീട് ഭഗവാൻ, ദൈവം, ഭഗവാൻ. ഇത് അഞ്ചും ചേർന്ന് കഴിയുമ്പോഴാണ് ഒരു കർമ്മം ഉടലെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ഉടലെടുക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നല്ലതായാലും ചീത്തയായാലും ന്യായമായാലും അന്യായമായാലും ഈ 5 കാരണങ്ങൾ ഉണ്ട് ഒരു കർമ്മം ചെയ്യുവാൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇല്ല എന്ന് വിചാരിക്കുന്നത് തെറ്റാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ 15ാമത്തെ ശ്ലോകം വരെ നമ്മൾ പറഞ്ഞു നിർത്തി. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ്, ഇത് മൂന്നും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അത് 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ന്യായമായിട്ടും അന്യായമായിട്ടും നമ്മൾ ഈ 3 വിഭാഗത്തിലും കർമ്മങ്ങൾ ചെയ്യുന്നു. ശരീരം ഉപയോഗിച്ച് പ്രവൃത്തികൾ ചെയ്യുന്നു, മനസ്സുപയോഗിച്ച് പലതും ആലോചിക്കുന്നു. സാത്വിക, രാജസിക, താമസികമായിട്ടുള്ള പലതും നമ്മൾ മനസ്സുപയോഗിച്ച് ചിന്തിക്കുന്നു. വാക്ക്, സംസാരത്തിലും നമ്മൾക്ക് ഈ 3 ഗുണങ്ങളുടെയും സ്വാധീനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഈ 5 കാരണങ്ങളെ കൊണ്ടാണ് എന്ന് പറയുന്നു. ഈ 5 കാരണങ്ങളും ഇല്ല, ഏതെങ്കിലും ഒന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രവൃത്തി ഉടലെടുക്കുന്നില്ല. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഈ 5 കാരണങ്ങളും ഉണ്ടാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. 16ാമത്തെ ശ്ലോകം. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തു യഹ പശ്യത്യ കൃതബുദ്ധിത്വാ നസ പശ്യതി ദുർമതിഹി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ മാത്രമാണ് കർത്താവ് എന്ന് കരുതുന്ന ഒരാൾ തീർച്ചയായും വളരെ ബുദ്ധിമാനല്ല. മാത്രമല്ല കാര്യങ്ങൾ ഉള്ളതുപോലെ കാണാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ 5 ഘടകങ്ങളൊന്നുമില്ല, ഞാൻ മാത്രമാണ് കർത്താവ് എന്ന് ചിന്തിക്കുന്നവരാണ് എല്ലാവരും. അതാണ് 3ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്ത അഹം ഇതി മന്യതേ. ഞാനാണ് കർത്താവ് എന്ന അഹങ്കാരം കൊണ്ട്. അഹങ്കാരം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ശരീരബോധത്തിലായതുകൊണ്ട് നമ്മൾ ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ ശരീരമല്ലേ കർമ്മങ്ങൾ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ചിന്തയിലാണ് സാധാരണ എല്ലാവരും. അല്ലാതെ ആരും തന്നെ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പുറകിലുള്ള ഘടകങ്ങൾ എന്തൊക്കെയെന്ന് ആരും തന്നെ നോക്കാൻ പോകുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത് എന്റെ ബുദ്ധി ഉപയോഗിച്ച്, എന്റെ ആരോഗ്യമുള്ള ശരീരം ഉപയോഗിച്ച് ഞാൻ പ്ലാൻ എല്ലാം ചെയ്ത് ഞാൻ തന്നെയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെയുള്ളത് തീർച്ചയായും, അങ്ങനെ ചിന്തിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കാരണം ഓരോ കർമ്മവും ചെയ്യാനായിട്ട് ഈ ഭൗതിക പ്രകൃതിയിൽ അതിന്റെ പുറകിൽ 5 ഘടകങ്ങളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പരമാത്മാവ് തന്റെ സുഹൃത്ത് എന്ന നിലയിൽ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് കർമ്മങ്ങൾ നടത്തുന്നു എന്ന് ഒരു മൂഢന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഭഗവാൻ എങ്ങനെ കർമ്മങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുമതിയില്ലാതെ ഈ ശരീരത്തിന് ഒരു കർമ്മവും ചെയ്യാനായിട്ട് സാധ്യമല്ല. ശരീരവും കർമ്മം ചെയ്യുന്നില്ല, ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുമതിയില്ലാതെ ഗുണങ്ങളും ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഭൗതിക കാരണങ്ങൾ, ശരീരം, കർത്താവ്, കരണങ്ങൾ, പ്രയത്നം എന്നിവയാണെങ്കിലും ആത്യന്തിക കാരണം പരമദിവ്യോത്തമ പുരുഷൻ തന്നെ. അതുകൊണ്ട് മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണം അത് ഭഗവാനാണ്. അങ്ങനെ ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന്റെ അനുമതി ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഞാൻ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവനാണ് ബുദ്ധിമാൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാത്തവരെന്ത് വിചാരിക്കുന്നു? ഞാനാണ് എല്ലാം ചെയ്യുന്നത്, വേറെ ഒരു കാരണവുമില്ല, എല്ലാ കർമ്മങ്ങൾക്കും കാരണം കർത്താവായിട്ടുള്ള ഞാൻ തന്നെ എന്നാണ്. അപ്പോൾ 16ാമത്തെ ശ്ലോകത്തിന്റെ
16-ാമത്തെ അധ്യായത്തിലെ 13 മുതൽ 15 വരെയുള്ള ശ്ലോകം ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിന്റെ അർത്ഥം, കാരണം ഇങ്ങനെ ബുദ്ധിമാനല്ലാത്ത, ഭഗവാനെ അംഗീകരിക്കാത്ത ഒരാൾ എന്താണ് ചിന്തിക്കുന്നത്? അസുര സ്വഭാവിയായിട്ടുള്ള ഒരാൾ ഇങ്ങനെ ചിന്തിക്കുന്നു, ഇന്ന് എനിക്ക് വളരെയധികം സമ്പത്തുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ കൂടുതൽ നേടും, ഇപ്പോൾ വളരെയേറെ സമ്പത്ത് എന്റേതാണ്, ഭാവിയിൽ അത് കൂടുതൽ കൂടുതൽ വർദ്ധിക്കും, അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, മറ്റു ശത്രുക്കളെയും ഞാൻ വധിക്കും, ഞാൻ എല്ലാറ്റിന്റെയും നാഥനാണ്, ഞാനാണ് ആസ്വാദകൻ, ഞാൻ തികഞ്ഞവനും ശക്തനും സന്തുഷ്ടനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നെ പോലെ ശക്തനും സന്തുഷ്ടനുമായിട്ട് മറ്റാരുമില്ല, ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, അങ്ങനെ ഞാൻ സന്തോഷിക്കും. ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നവർ അജ്ഞാനം മൂലമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ എന്ത് ചെയ്യുന്നു? ആ ഗുണങ്ങളുടെ പ്രേരണ മൂലം, അജ്ഞാനത്താൽ ഇങ്ങനെയെല്ലാം ചിന്തിച്ച് അവർ ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ അവർ അധപതിച്ചു പോകുന്നു. വാസ്തവത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഓരോരുത്തരും കർമ്മം ചെയ്യാനായിട്ട് 5 ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് സംശയം വരാം, കർത്താവ് എന്നിവിടെ പറയുമ്പോൾ ആത്മാവല്ലേ, ആത്മാവ് കർത്താവ് എന്ന് എങ്ങനെയാണ് പറയുന്നത്? കാരണം ആത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ ആത്മാവ് എങ്ങനെയാണ് കർത്താവ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ശരീരബോധത്തിലായതുകൊണ്ട് ആത്മാവ് ഭൗതികമായിട്ടുള്ള പലതും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആത്മാവിനെ കർത്താവ് എന്നിവിടെ പറയുന്നത്. കാരണം ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ആഗ്രഹിക്കാതെ ഒരു കർമ്മം നടക്കുന്നില്ലല്ലോ. നമ്മൾ ഒന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യില്ല. അപ്പോൾ ഇവിടെ ജീവാത്മാവ് കേൾക്കുന്നില്ല മാതാജി, സൗണ്ട് ഇല്ല. കേൾക്കുന്നില്ല മാതാജി, നെറ്റിപ്പോയോ? മാതാജി ഒന്നും കേൾക്കുന്നില്ലല്ലോ, മാതാജിനെ കാണുന്നില്ലല്ലോ. മാതാജിയുടെ നെറ്റ് കണക്ഷൻ പോയതാണെന്ന് തോന്നുന്നു. അതല്ലേ, ഞാൻ എനിക്ക് എന്റെ നെറ്റ് പോയതാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാതാജി. ശരി. അപ്പോൾ കർമ്മം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് ജീവാത്മാവിലാണ്. അതുകൊണ്ട് ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ആഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ച് ഭഗവാൻ അനുമതി നൽകുന്നു. ഭഗവാന്റെ അനുമതി ലഭിക്കുന്നതോടുകൂടി ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനി അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നു. അതായത് ഒരു കർമ്മം ചെയ്യാനായിട്ട് കാരണങ്ങൾ മാത്രം പോരാ, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആ കർമ്മം ചെയ്യാനുള്ള ജ്ഞാനം അത് ആവശ്യമാണ്, അറിവ് ആവശ്യമാണ്, ബുദ്ധിശക്തി ആവശ്യമാണ്, ആ കർമ്മം ചെയ്യാനുള്ള ദൃഢനിശ്ചയം ആവശ്യമാണ്, ആ പ്രത്യേകമായിട്ടുള്ള കർമ്മം, പിന്നെ ആ കർത്താവ്, ഇതെല്ലാം തന്നെ ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. കർമ്മം ചെയ്യുന്നത് ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ്. അപ്പോൾ ഗുണങ്ങൾ അറിവിനെ സ്വാധീനിക്കുന്നു, പിന്നെ ബുദ്ധിശക്തിയെ സ്വാധീനിക്കുന്നു, ദൃഢനിശ്ചയത്തെ സ്വാധീനിക്കുന്നു, പിന്നെ കർത്താവിനെ, ജീവാത്മാവിനെ സ്വാധീനിക്കുന്നു, കൂടാതെ കർമ്മത്തെയും. അപ്പോൾ ഈ 5 കാര്യങ്ങളും, അതായത് ജ്ഞാനം, പിന്നെ ബുദ്ധിശക്തി, പിന്നെ ദൃഢനിശ്ചയം, കർത്താവ്, കർമ്മം,
ഇതെല്ലാം തന്നെ ഈ 3 ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ 5 കർമ്മ ഘടകങ്ങളെ ഭൗതിക ഗുണങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് പറയുന്നു. അതിനു മുൻപേ 17ാമത്തെ ശ്ലോകം, യസ്യനാഹംകൃതോ ഭാവോ ബുദ്ധിർ യസ്യന ലിപ്യതേ ഹത്വാപി സ ഇമാ ലോകാന ഹന്തി ന നിബധ്യതേ. മിഥ്യാ അഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അത് ഒരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. കാരണം ഇവിടെ ഭഗവാൻ പറയുന്നു, മിഥ്യ അഹങ്കാരമില്ലാതെ, ഞാൻ ഈ ശരീരബോധത്തിലല്ലാതെ ഞാൻ ഭഗവാന്റെ അംശമാണ് എന്ന് വിചാരിച്ചുകൊണ്ട്, ഞാൻ ആത്മാവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാളെ ഈ കർമ്മത്തിന്റെ ഫലം ബാധിക്കുന്നില്ല. അപ്പോൾ അതൊരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ എന്നെല്ലാം തോന്നും. പക്ഷേ അർജുനനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം അർജുനൻ യുദ്ധകളത്തിലാണ്. അർജുനൻ വിചാരിക്കുന്നത്, ഞാൻ എൻ്റെ ഇവിടെ മുന്നിൽ നിൽക്കുന്ന എനിക്ക് ജന്മം തന്നവരെയും, എൻ്റെ പിതാവിന് തുല്യരായവർ, തൻ്റെ സഹോദരങ്ങൾക്ക് തുല്യരായവർ, എൻ്റെ പിതാമഹൻ, ഗുരുനാഥൻ, ഇവരെയെല്ലാം ഞാൻ വധിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാപഫലം എന്നെ ബാധിക്കുകയില്ലേ എന്ന് അർജുനൻ വിചാരിക്കുമ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ആത്മജ്ഞാനത്തോടുകൂടി, താൻ ഈ ശരീരമല്ല എന്നുള്ള ബോധത്തോടുകൂടി, കർമ്മത്തിന്റെ കർത്താവ് ഞാനാണ് എന്നുള്ള ചിന്തയില്ലാതെ ചെയ്യുകയാണെങ്കിൽ, മിഥ്യാഹങ്കാരം എന്നുള്ളത് ശരീരബോധത്തിലാണ്. അതായത് ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള ശരീരബോധം അതില്ല. കാരണം എല്ലാം തന്നെ ചെയ്യുന്നത് ഗുണങ്ങളാണ് എന്നുള്ള അറിവോടുകൂടി, ഞാൻ ജീവാത്മാവാണ്, ഈ ശരീരമേ അല്ല എന്നുള്ള ചിന്തയോടുകൂടി കർമ്മം ചെയ്യണം. രണ്ടാമത്, ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തിയില്ല. അപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യുകയാണ്. അർജുനൻ എങ്ങനെയാണ് യുദ്ധത്തിൽ ആസക്തി ഇല്ലാതെ ഇരിക്കുന്നത്? കാരണം ജയം വേണം, എനിക്ക് രാജ്യം വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ലേ അർജുനൻ യുദ്ധം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ വധിക്കണം എന്നുള്ള ചിന്തയോടുകൂടി യുദ്ധം ചെയ്യാതിരിക്കുക. അതായത് മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കുന്നതും വധിക്കുന്നതും അവരോടുള്ള വെറുപ്പും വൈരാഗ്യവും എല്ലാം കൊണ്ടാണ്. അർജുനനോട് ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ള ചിന്തകൾ ഒന്നും തന്നെ പാടില്ല. മനസാ വാചാ കർമ്മണ നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ അറ്റാച്ച്മെന്റ്, ആസക്തി ഇല്ലാതെ ഇരിക്കുക. അപ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് യുദ്ധം ചെയ്യുന്നത് അർജുനന്റെ കർത്തവ്യമായതുകൊണ്ട്, യുദ്ധം ചെയ്യാതെ ഈ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഇല്ലാത്തത് കൊണ്ട് യുദ്ധം ചെയ്യുന്നു. അല്ലാതെ കൗരവന്മാരോടുള്ള കുടിപ്പകയോ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും തന്നെ അർജുനന്റെ മനസ്സിലില്ല. പിന്നെയോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു യുദ്ധം ചെയ്യുന്നത് ക്ഷത്രിയനായിട്ടുള്ള എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നു. അല്ലാതെ അവരെ എങ്ങനെയെങ്കിലും ഞാൻ വധിച്ചിട്ടേ ഉള്ളൂ, ഞങ്ങളെ ജീവിതം തന്നെ അവർ നരകമാക്കി എന്നെല്ലാമുള്ള വിദ്വേഷത്തോടു കൂടി പ്രവർത്തിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ അർജുനൻ യുദ്ധം ചെയ്ത് എത്രമാത്രം പേരെ വധിച്ചാലും ആ നരഹത്യ എന്നുള്ള ഒരു പാപം അർജുനനെ ബാധിക്കുന്നില്ല. കാരണം അർജുനന്റെ മനസ്സിൽ ആരോടും തന്നെ പകയില്ലായിരുന്നു. പിന്നെയോ തന്റെ കർത്തവ്യമായിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്തത്. അതുകൊണ്ട് ആ പാപം അർജുനനെ ബാധിക്കുന്നില്ല. അത് ഉദാഹരണമായിട്ട് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പ്രഭുപാദ പറയുന്നത്, ഒരു പട്ടാളക്കാരൻ അയാൾ യുദ്ധത്തിന് പോകുമ്പോൾ അയാൾ തന്റെ മേലധികാരികളുടെ നിർദ്ദേശം അനുസരിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. എവിടെ വെടിവെക്കാൻ പറയുന്നോ, ആരെ വധിക്കാൻ പറയുന്നോ ആ പട്ടാളക്കാരൻ അവരെയെല്ലാം വധിക്കുന്നു. അല്ലാതെ അയാളുടെ പേഴ്സണൽ എനിമിറ്റി വെച്ചുകൊണ്ടൊന്നുമല്ല അയാൾ യുദ്ധം ചെയ്യുന്നത്. പിന്നെയോ ഇത് എന്റെ ഡ്യൂട്ടിയാണ്, എന്റെ മേലുദ്യോഗസ്ഥൻ എന്നോട് ഇവിടെ വരുന്നവരെ എല്ലാം വധിക്കാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ അത് ചെയ്യുന്നു, അത്രമാത്രം. അങ്ങനെ വരുമ്പോൾ ആ മേലുദ്യോഗസ്ഥന്റെ ഉത്തരവ് അനുസരിച്ച് അയാൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ യുദ്ധത്തിൽ അയാൾ എത്ര പേരെ വധിച്ചാലും അയാൾക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നേരെ മറിച്ച് അയാൾ ഒരു വലിയ വീരനായിട്ട് ആദരിക്കപ്പെടുന്നു. എന്നാൽ അയാൾ അതേ റൈഫിൾ ഉപയോഗിച്ച് തന്റെ ഏതെങ്കിലും ഒരു ശത്രുവിനോട് പേഴ്സണൽ ആയിട്ടുള്ള, വ്യക്തിഗതമായിട്ടുള്ള തന്റെ വൈരാഗ്യത്തെ തീർക്കാൻ അയാൾ അതേ തോക്ക് ഉപയോഗിച്ച് വേറെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാലോ
അയാൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കും. അവിടെ അയാൾ ഉപയോഗിച്ചത് മേലധികാരികളുടെ ഉത്തരവോടുകൂടി അല്ല ചെയ്തത്. പിന്നെയോ തന്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അയാൾ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അതാണ് ഡിഫറൻസ് ആയിട്ട് ഭഗവാൻ പറയുന്നത്. അതായത് ഭഗവാന്റെ ഉത്തരവിനനുസരിച്ച് താൻ ഈ ശരീരമല്ല എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടമോ അനിഷ്ടമോ ഒന്നും തന്നെ വരുന്നില്ല. നേരെ മറിച്ച് ഭൗതിക ജീവിതത്തിൽ നമ്മൾ ശരീരമാണ് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം വരുന്നു. അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നത് 5 ഈ കർമ്മ ഘടകങ്ങളെ നിർണയിക്കുന്നത് ഭൗതിക ഗുണങ്ങളാണ്. എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്, അതിനുള്ള ഭൗതിക ഗുണങ്ങൾ എങ്ങനെ ഓരോന്നിനെയും സ്വാധീനിക്കുന്നു. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ. ജ്ഞാനം എന്ന് പറയുമ്പോൾ ആ കർമ്മം ചെയ്യാനുള്ള അറിവ്, ജ്ഞാന വിഷയം, അതായത് ഏതിനെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത്, ഏത് കർമ്മത്തെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത്. പിന്നെ ജ്ഞാനി, അതായത് ഈ കർമ്മത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആൾ. എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. അല്ലെങ്കിൽ ഇവിടെ ജ്ഞാനി എന്നുള്ളത് നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആചാര്യനായിട്ട് നമ്മൾ വിചാരിക്കാം. അതായത് ജ്ഞാനത്തെ അറിയാൻ ശ്രമിക്കുന്നയാൾ, ജ്ഞാന വിഷയം കൂടാതെ ജ്ഞാനത്തെ അറിയുന്നയാൾ ജ്ഞാനി. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളാണ് എന്നാണ് പറയുന്നത്. അതായത് കർമ്മം ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച്, പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മം, പിന്നെ കർമ്മം ചെയ്യുന്ന ആൾ കർത്താവ്. അതായത് ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചുള്ള കർമ്മം, പിന്നെ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ ചെയ്തു തീർക്കാനുള്ള ഇന്ദ്രിയങ്ങൾ, പിന്നെ ആ കർമ്മത്തെ ചെയ്യാനുള്ള അറിവ്, പിന്നെ ആ കർമ്മത്തെ കുറിച്ചുള്ള പ്രത്യേകമായിട്ടുള്ള ആ കർമ്മത്തെ കുറിച്ചുള്ള അറിവ്, പിന്നെ അത് നമുക്ക് പറഞ്ഞു തരുന്ന ജ്ഞാനി എന്നീ 3 ഘടകങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത് പ്രവൃത്തിക്ക് മുമ്പായി ഒരു പ്രേരണയുണ്ട്. അതായത് ഒരു കർമ്മം ആരംഭിക്കുന്നതിന് മുന്നേ നമ്മൾ ആ കർമ്മത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി വെക്കുന്നു. എങ്ങനെയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്, അതിന് എന്തെല്ലാം വസ്തുക്കൾ ആവശ്യമുണ്ട്, നമ്മൾ എന്തെല്ലാം റോ മെറ്റീരിയൽസ് അതിനു വേണ്ടിയിട്ട് സംഘടിപ്പിക്കണം, എങ്ങനെയാണ് ആ കർമ്മം ചെയ്യുന്നത്, അതാണ് അറിവ്. അത് നമ്മൾ ശേഖരിച്ചു വെക്കുന്നു. അതിനാണ് പ്രചോദനം എന്ന് പറയുന്നത് എന്ന് ഇവിടെ പ്രഭുപാദ പറയുന്നു. അതായത് കർമ്മം ചെയ്യാനുള്ള പ്രേരണ എവിടെ നിന്ന് ലഭിക്കുന്നു? കർമ്മം ചെയ്യാനായിട്ടുള്ള അറിവ് നമ്മൾ സമ്പാദിക്കേണ്ടതാണ്. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്ന് തയ്യാറാക്കപ്പെടുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപമാണ്. അതിൽ നിന്ന് കർമ്മം രൂപമെടുക്കുന്നു. ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകളിലൂടെ കടന്നു പോരണം ഏത് കർമ്മത്തിനും. ഇതാണ് പ്രചോദനം. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്യുന്നു. അതാണ് പ്രചോദനം. നമ്മുടെ മനസ്സിൽ തീവ്രമായിട്ട്, ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് ഒരു വീട് കെട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു വീട് പണിയണം എന്ന് നമുക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടാകുന്നു. അതിനനുസരിച്ച് നമ്മൾ എങ്ങനെയുള്ള വീടായിരിക്കണം, അതിൽ എത്ര മുറികൾ ഉണ്ടായിരിക്കണം, എങ്ങനെയെല്ലാം അതിന്റെ ഡിസൈൻ വേണം, എവിടെ വേണം, അത് നമ്മൾ ആലോചിക്കും. ഏത് നമ്മുടെ പ്രോപ്പർട്ടി എവിടെയായിരിക്കണം, വില്ലേജിൽ വേണമോ ടൗണിൽ വേണമോ, അതെല്ലാം നമ്മൾ ആലോചിച്ച് ആ വീട് എങ്ങനെയുള്ളതായിരിക്കണം എന്ന് ആലോചിച്ച് അതിന്റെ പ്ലാൻ എല്ലാം ചെയ്ത്, അതെല്ലാം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങൾ, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, അതെല്ലാമാണ് അവിടെ പ്രതിഫലിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതെല്ലാം ചേർന്നിട്ടാണ് ഒരു പ്രവൃത്തിക്ക് നമ്മൾ ഒരു രൂപം കൊടുക്കുന്നത്. അതായത് ഒരു കർമ്മം ചെയ്യുന്നതിന് മുൻപേ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും ഡിസ്കസ് ചെയ്യുകയും അതിനെക്കുറിച്ച് അറിവ് സമ്പാദിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രചോദനം എന്ന് പറയുന്നത് ഇവിടെ പ്രഭുപാദ. പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും ആധ്യാത്മിക ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല.
കർത്താവും പ്രചോദനവും ഉള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു. ഇവിടെ പ്രഭുപാദ പറയുന്നത് ഭൗതികമായിട്ടുള്ള പ്രവൃത്തിയല്ല, ആധ്യാത്മിക കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള പ്രചോദനത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു പ്രചോദനം ലഭിക്കാൻ ആധ്യാത്മികമായിട്ടുള്ള, അതായത് കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനുള്ള രൂപരേഖ ഉണ്ടാക്കാൻ സാധ്യമല്ല. പിന്നെയോ പ്രചോദനം എവിടെ നിന്ന് വരണം? ഒരു ഗുരുവിൽ നിന്ന് വരണം. എങ്ങനെയാണ് നമ്മൾ ആധ്യാത്മിക കർമ്മങ്ങൾ ചെയ്യേണ്ടത്, കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ സേവിക്കേണ്ടത്, ആ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മനസ്സാ വാച കർമ്മണ നമ്മൾ എന്തെല്ലാം തീരുമാനങ്ങൾ എടുക്കണം, എങ്ങനെയെല്ലാം പ്രവർത്തിക്കണം, ഇതെല്ലാം തന്നെ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ സമ്പാദിക്കണം. അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം, നമ്മുടെ ഡെയിലി ലൈഫ് പ്ലാൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്വയം അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതിനെയാണ് കർമ്മസംഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ കർമ്മങ്ങൾ പലതരത്തിൽ ആ ഗുണങ്ങളുടെ പ്രചോദനം മൂലം എങ്ങനെയെല്ലാം മാറ്റപ്പെടുന്നു, അതായത് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്താൽ എങ്ങനെയാണ് ഓരോ കർമ്മവും ആ കർമ്മത്തിന്റെ ജ്ഞാനം, കർമ്മം, കർത്ത എന്നിവയെല്ലാം ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ഇവിടെ പറയുകയാണ്. ജ്ഞാനം കർമ്മ ച കർത്ത ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാ വശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, അതായത് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾക്കനുസരിച്ച് ജ്ഞാനം വ്യത്യാസപ്പെടുന്നു, കർമ്മം വ്യത്യാസപ്പെടുന്നു, കർത്താവ് വ്യത്യാസപ്പെടുന്നു. ഇവയെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള ഭഗവത്ഗീതയിൽ എല്ലാ ജ്ഞാനവും, കർത്താവ്, കർമ്മം എല്ലാം തന്നെ ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾക്കനുസരിച്ചാണ് പറയുന്നത്, ഭൗതിക കർമ്മങ്ങളെ അനുസരിച്ചല്ല. അതുകൊണ്ട് ഇവിടെ ജ്ഞാനം, സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത് ആധ്യാത്മിക ലെവലിൽ നിന്നുകൊണ്ടാണ്. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത്. അതായത് എല്ലാ ജീവജാലങ്ങളിലും, ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം മാത്രമാണ് വ്യത്യാസമായിട്ടുള്ളത്. ഉള്ളിൽ കാണപ്പെടുന്നത് ഭഗവത് അംശമായിട്ടുള്ള ജീവ ആത്മാക്കളാണ് എന്നുള്ള ജ്ഞാനം, അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം, അതാണ് സാത്വികമായിട്ടുള്ള അറിവ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാ ജീവസത്തകളിലും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു എന്നുള്ള അറിവ്, അതാണ് സാത്വികമായിട്ടുള്ള അറിവ് എന്നാണ് ഇവിടെ പ്രഭുപാദയും പറയുന്നത്. പൂർവ്വ കർമ്മങ്ങൾ അനുസരിച്ച് അവ വിവിധ ശരീരങ്ങൾ എടുക്കുന്നു എന്നേ ഉള്ളൂ. അതായത് ശരീരങ്ങൾ വ്യത്യാസപ്പെട്ടതനുസരിച്ച് ആത്മാവിന് വ്യത്യാസം ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അതായത് പലതരത്തിലുള്ള ശരീരങ്ങളെ നമുക്ക് പ്രകൃതിയിൽ കാണാൻ സാധിക്കും. പക്ഷെ എങ്കിലും ആ ശരീരങ്ങളിലെല്ലാം തന്നെ കുടികൊള്ളുന്നത് ഒരേ രൂപത്തിലുള്ള ജീവാത്മാക്കളാണ് എന്നുള്ള അറിവ്. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക് വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. എന്നാൽ രാജസികൻ അവർക്ക് ശരിയായിട്ടുള്ള അറിവില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് അവർ ചിന്തിക്കുന്നു. അതായത് ശരീരം അറിഞ്ഞതിനനുസരിച്ച് വ്യത്യസ്തമായ ശരീരങ്ങളിൽ വ്യത്യസ്തമായ ജീവാത്മാക്കളാണുള്ളത്. ശരീരം മരിച്ചു പോകുന്നതോടുകൂടി ആ ജീവാത്മാവും ഇല്ലാതെയാകുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം പ്രഭുപാദ പറയുന്നു, ഭൗതിക ശരീരമാണ് ജീവാത്മാവ് എന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുള്ള അറിവ്, അതാണ് രാജസികൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അതായത് വ്യത്യസ്ത ശരീരങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. അവയെല്ലാം തന്നെ ശരീരം ഇല്ലാതാകുന്നതോടുകൂടി അവയ്ക്ക് പിന്നെ ബോധമില്ലാതാകുന്നു, എല്ലാം തന്നെ ഇല്ലാതാകുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ താമസികനാണെങ്കിലോ, താമസികന് ആധ്യാത്മിക ജ്ഞാനം തന്നെയില്ല. അതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ശരീരമാണ് എല്ലാം എന്ന് അയാൾ ചിന്തിക്കുന്നു. യത്തു കൃഷ്ണവദേ കസ്മിൻ കാര്യേ സക്തമഹൈതുകം അദത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ, അതായത് എല്ലാം ശരീരമാണ്, വേറൊന്നും തന്നെയില്ല. പ്രകൃതിയിൽ എന്തെല്ലാം കാണപ്പെടുന്നോ അത് മാത്രമാണ് സത്യമായിട്ടുള്ളത്, വേറെ സത്യം ഒന്നും തന്നെയില്ല എന്ന് ചിന്തിക്കുന്ന അയാൾ നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നു. അതായത് ശരീരത്തെക്കുറിച്ച് അതിയായിട്ടുള്ള ചിന്ത, അങ്ങനെയുള്ള ചിന്തയിൽ ഏർപ്പെടുന്ന ഒരാൾ, അത് ആ അറിവ് തമോ ഗുണാത്മകമാണ് എന്ന്. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും തമോ ഗുണത്തിലാണ്. കാരണം ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുന്നത്. കാരണം ശാസ്ത്ര നിർദ്ദേശങ്ങളെ ഒന്നും സമ്പാദിക്കാതെ അയാൾക്ക് അറിവില്ല. അറിവ് വേണമെന്നുണ്ടെങ്കിൽ, ജ്ഞാനം വേണമെന്നുണ്ടെങ്കിൽ ശാസ്ത്ര നിർദ്ദേശങ്ങളെ എല്ലാം മനസ്സിലാക്കണം. അതിനുള്ള അറിവ് അങ്ങനെയുള്ളവർക്കില്ല. അതിനനുസരിച്ച് അതുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള അറിവ് അങ്ങനെയുള്ളവർക്കുണ്ടാകുന്നില്ല. അതുകൊണ്ട് അവർ ശാരീരികമായിട്ട് തന്നെ എല്ലാത്തിനെയും ചിന്തിക്കുന്നു. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസികം. അതായത് താമസികൻ ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ശരീരത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം ചിന്തിക്കുന്നു. അങ്ങനെയുള്ള ചിന്തയാണ്, അങ്ങനെയുള്ള അറിവാണ് താമസികം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് അങ്ങനെ ആ അറിവ് സമ്പാദിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, സത്വഗുണത്തിലുള്ള കർമ്മം എങ്ങനെ ശരിയായിട്ടുള്ള അറിവോടുകൂടി ചെയ്യുമ്പോൾ അതെങ്ങനെ വ്യത്യാസമാകുന്നു, രാജസികവും താമസികവുമായിട്ടുള്ള അറിവ് അതെങ്ങനെ വ്യത്യാസമാകുന്നു. നിയതം സംഗരഹിതം രാഗദ്വേഷതഃ കൃതം അഫലപ്രേപ്സുന കർമ്മ യത്ത സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അതായത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാകുന്നില്ല, പിന്നെയോ ഇഷ്ടാനിഷ്ടങ്ങളെ ഒന്നും തന്നെ കണക്കാക്കുന്നില്ല, പിന്നെ ഫലത്തിൽ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല, പിന്നെ ആ കർമ്മം തന്റെ കർത്തവ്യമാണ്, അതുകൊണ്ട് ഇഷ്ടങ്ങളെയോ അനിഷ്ടങ്ങളെയോ ഒന്നും തന്നെ നോക്കുന്നില്ല. അങ്ങനെ ഒരു നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികം എന്ന് പറയുന്നത്. ഭഗവത് പ്രീതിക്ക് വേണ്ടി കൃഷ്ണാവബോധത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കണം. പിന്നെയോ കർത്തൃത്വ അവകാശമോ ആസക്തിയോ തജ്ജന്യങ്ങളായ രാഗദ്വേഷങ്ങളോ കൂടാതെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതാണ് സാത്വികം എന്ന് പറയുന്നു. ആ കർമ്മം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ലത് വരുമോ ചീത്ത വരുമോ ഒന്നും നോക്കുന്നില്ല, നമുക്ക് സന്തോഷമാകുമോ സന്താപമാകുമോ ഒന്നും തന്നെ നോക്കുന്നില്ല. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസികം. അതായത് രാജസിക കർമ്മം, രാജസികൾ എപ്പോഴും തന്റെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ടാണ് പ്രയത്നിക്കുന്നത്. അതുകൊണ്ട് തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് പിന്നെയോ ശരീരബോധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം രാജസികം. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത് തത്താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് രാജസം. അപ്പോൾ ശരീരബോധത്തിലുള്ള അയാൾ ശരീരത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അതും തന്റെ ശരീരത്തെക്കുറിച്ച് മാത്രം. തന്റെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് കഷ്ടമുണ്ടാകുന്നു എന്ന് ചിന്തിക്കുന്നില്ല. താൻ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തനിക്ക് ഭാവിയിൽ എന്തായിരിക്കും ദോഷമുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നില്ല. അങ്ങനെ അതിനെയെല്ലാം അവഗണിച്ച് ചുമതലാബോധം ഇല്ലാതെയുള്ള കർമ്മം നാശകരമാണ്, അത് താമസികമാണ് എന്ന് പ്രഭുപാദരും പറഞ്ഞിരിക്കുന്നു.
ഇനി കർത്താവ്, കർമ്മം ചെയ്യുന്ന ആൾ, അയാളെ എങ്ങനെ 3 ഗുണങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യോർ നിർവികാരഃ കർത്താ സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, അതായത് ശരീരബോധത്തിൽ അല്ലാത്തയാളാണ് സാത്വികവാദി എന്ന് പറയുന്നത്. അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ശരീരത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ചല്ല ചെയ്യുന്നത്, പിന്നെയോ തന്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യ അഹങ്കാരം ത്യജിച്ച് ആ ജീവാത്മാവിന് താൻ ഈ ശരീരമല്ല എന്നുള്ള അറിവുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അതായത് താൻ ശരീരമല്ല എന്നുള്ള അറിവോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക, ജീവാത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ തന്റെ ഇഷ്ടമോ അനിഷ്ടമോ നോക്കുന്നില്ല, കാരണം ജീവാത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ് സാത്വികൻ എന്ന് പറയുന്നു. രാഗി കർമ്മഫല പ്രേപ്സുർ ലുബ്ധോ ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാന്വിതഃ കർത്ത രാജസഃ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവാണ് രാജസൻ. കാരണം രാജസി ശരീരബോധത്തിലുള്ളയാളാണ്. അതുകൊണ്ട് അയാൾ ശരീരത്തിന്റെ ശ്രേയസ്സിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നയാളാണ്. അങ്ങനെ കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വയം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തിയാണ് രാജസി. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അയാൾ ലോഭിയാകുന്നു, കൂടുതൽ ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു, ഈർഷ്യാലുവാകുന്നു. കാരണം തനിക്ക് ലഭിക്കാത്തതിനെ കുറിച്ച് തനിക്ക് ഖേദമുണ്ടാകുന്നു. കൂടാതെ വിശുദ്ധിയില്ല, അതായത് ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ശാരീരികമായിട്ടോ ആന്തരികമായിട്ടോ വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനും ആകുന്നു. അയുക്തഃ പ്രാകൃതഃ സ്തബ്ധഃ ഷഠോ നൈഷ്കൃതികോ അലസഃ വിഷാദി ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. ഇനി താമസി എന്താണ് ചെയ്യുന്നത്? അസുര സ്വഭാവിയാണ്. അതുകൊണ്ട് ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ഭൗതികവാദിയാണ്, ദുർവാശിക്കാരനാണ്, ചതിയനാണ്, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനാണ്, അലസനാണ്, ദുഃഖിതനാണ്, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഒരാളാണ് താമസി എന്നിവിടെ പറയുന്നു. ഇനി ഈ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്? ബുദ്ധിശക്തി വേണം. അപ്പോൾ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾക്കനുസരിച്ച് ബുദ്ധിശക്തി വ്യത്യാസപ്പെടുന്നു. അതെങ്ങനെയാണ് എന്ന് പറയുന്നു. ബുദ്ധിർഭേദം ധൃതേശൈവ ഗുണദസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്വേന ധനഞ്ജയ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെക്കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പോൾ 3 വിധത്തിലുള്ള ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനി എന്നിവ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിൽ വിഭജിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് വിവരിച്ചു. ഇനി കർത്താവിന്റെ, അതായത് കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുടെ ബുദ്ധിശക്തിയും നിശ്ചയദാർഢ്യവും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ചയാവേതി ബുദ്ധി സാ പാർത്ഥ സാത്വികി. ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. ഏത് കർമ്മങ്ങൾ ചെയ്താൽ അത് നമ്മളെ ബന്ധനത്തിലാക്കും എന്ന് അറിവുള്ളവൻ, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നവൻ, കർത്തവ്യമായിട്ട് മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നവൻ, അങ്ങനെ ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്നതിനെ കുറിച്ചുള്ള വ്യത്യാസം അറിയുന്ന വ്യക്തിയാണ്. അങ്ങനെ അറിയിക്കുന്ന ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. യയാധർമ്മം അധർമ്മം ച കാര്യമേവ ച അയഥാവത് പ്രജാനാദി ബുദ്ധി സാ പാർത്ഥ രാജസി. ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാൻ ആകാത്ത ബുദ്ധി, അതാണ് രാജസികം എന്ന് പറയും.
അധർമ്മം ധർമ്മമിതിയാ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധിഹി സാ പാർത്ഥ താമസി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോൾ താമസി, ഒരു സാത്വിക സ്വഭാവമുള്ള വ്യക്തിക്ക് എന്താണ് അധർമ്മം എന്താണ് ധർമ്മം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ താമസിക്ക് ശാസ്ത്ര പ്രമാണങ്ങളെ ഒന്നും അനുസരിക്കാത്തത് കൊണ്ട്, ശരീരബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തനിക്ക് എന്ത് ഹിതമായിട്ട് തോന്നുന്നുവോ അത് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ അധർമ്മത്തെ തന്റെ ധർമ്മമായിട്ട് കരുതി അധർമ്മം പ്രവർത്തിക്കുന്നു, പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ചിന്തിപ്പിക്കുന്ന ബുദ്ധി, അതാണ് താമസികം എന്ന് ഇവിടെ പറയുന്നു. തമോ ഗുണത്താൽ പ്രേരിതമായ ബുദ്ധി എപ്പോഴും ശരിയായ മാർഗം വിട്ട് അതിനെതിരായ വഴിക്കാണ് നീങ്ങുക. ശരിയായ ധർമ്മത്തെ ത്യജിച്ച് അയഥാർത്ഥ ധർമ്മങ്ങളെ സ്വീകരിക്കുന്നു. താമസ സ്വഭാവി ഒരു മഹാത്മാവിനെ സാധാരണക്കാരനായും വെറും ഒരു മനുഷ്യനെ മഹാത്മാവായിട്ടും കരുതുന്നു. സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായും സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള ബുദ്ധിയാണ് താമസം എന്ന് പറയുന്നത്. ഇനി ദൃഢനിശ്ചയം. ഏത് കർമ്മവും ചെയ്യാനായിട്ട് നമുക്ക് ദൃഢനിശ്ചയത്തിന്റെ ആവശ്യമുണ്ട്. അതാണ് പറയുന്നത്. ധൃത്യായാധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഃ യോഗേന വ്യഭിചാരിണ്യ ധൃതിഃ സാ പാർത്ഥ സാത്വികേ. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ് എന്ന് പറയുന്നു. അപ്പോൾ യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തിയത് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങളെ ഇതെല്ലാം നിയന്ത്രിക്കുന്നതായിട്ടുള്ള ദൃഢനിശ്ചയം. അതായത് നമ്മൾ രാവിലെ എണീക്കുന്നതും ഭഗവാന്റെ നാമജപം ഇത്രമാത്രം കൃത്യം ചെയ്യണം എന്നെല്ലാം വിചാരിക്കുന്നതും ഇതെല്ലാം തന്നെ ഇതിന് പുറകിൽ മനസ്സ് പ്രവർത്തിക്കുന്നു. കാരണം ചിലപ്പോൾ മനസ്സ് ഇപ്പോൾ വേണ്ട, പിന്നെ മതി, നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സ് ബുദ്ധിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ പ്രഭുപാദരുടെ ആഗ്രഹമാണ് അല്ലെങ്കിൽ ആജ്ഞയാണ് എന്നുള്ള ചിന്തയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ദൃഢനിശ്ചയം എന്നുള്ളത് സാത്വികമാണ് എന്ന് പറയുന്നു. സ്ഥിരനിശ്ചയത്തോടെ മനസ്സിന്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങളെ എല്ലാം നിരന്തരം പരമാത്മാവിൽ കേന്ദ്രീകരിക്കുന്നവൻ കൃഷ്ണാവബോധത്തിൽ മുഴുകുന്നു. അങ്ങനെയുള്ള നിശ്ചയദാർഢ്യം സാത്വികമാണ് എന്ന് പറയുന്നു. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതിഃ സാ പാർത്ഥ രാജസി. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാണ്. അതായത് രാജസികമായിട്ടുള്ള നിശ്ചയം എന്നുള്ളത് തന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കർമ്മങ്ങൾ സ്വീകരിക്കുന്നുവോ, ധർമ്മ, അർത്ഥ, കാമം എന്നിവ ആഗ്രഹിക്കുന്നുവോ, അത് രാജസികമാണ് എന്ന് പറയുന്നു. ഇനി താമസികമായിട്ടുള്ളത് യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവച ന വിമുഞ്ചതി ദുർമേധാ ധൃതിഃ സാ പാർത്ഥ താമസി. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ 3 വിധത്തിലുള്ള ബുദ്ധിശക്തി, ദൃഢനിശ്ചയം, ഇവയെ കുറിച്ചെല്ലാം തന്നെ ഇവിടെ ഭഗവാൻ പറയുകയാണ്. 3 ഗുണങ്ങളിൽ അറിവ്, പ്രവർത്തനം, പ്രവർത്തനത്തിന്റെ പ്രകടനം എന്നിവ വിവരിക്കുന്നു. 3 ഗുണങ്ങളിൽ ആത്മാവിനെ കുറിച്ചുള്ള അറിവ് സത്വഗുണത്തിൽ, പിന്നെ രാജസിക ഗുണത്തിൽ മാനസിക ഊഹ കച്ചവടത്തിൽ നിന്ന് വരുന്ന വിവിധ സിദ്ധാന്തങ്ങൾ ഉരുത്തിരിഞ്ഞ അറിവ്, അതായത് 3 വിധത്തിലുള്ള സാത്വിക, രാജസിക, താമസിക അറിവ്. അതുകൂടാതെ ഇവിടെ കൊടുക്കുന്നത് കർമ്മങ്ങൾ ആസക്തി കൂടാതെ, സ്നേഹമോ വിദ്വേഷമോ കൂടാതെ, ഫലദായകമായ ഫലങ്ങളെ ആഗ്രഹിക്കാതെ കർമ്മം നിയന്ത്രിതവും അനുഷ്ഠിക്കപ്പെടുന്നതുമായിട്ടുള്ള കർമ്മം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ കർമ്മത്തിന്, സാത്വികമായ കർമ്മത്തിന് ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്
ഭഗവാൻ കൃഷ്ണന്റെയും കുചേലന്റെയും കഥ കൊടുത്തിരിക്കുന്നു. അവർ ഗുരുകുലത്തിലുള്ളപ്പോൾ ബ്രാഹ്മണ കുമാരന്മാരായിട്ട് ഗുരുകുലത്തിൽ വസിച്ചുകൊണ്ട് സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ സാന്ദീപനി മുനിയുടെ ആഗ്രഹമനുസരിച്ച് കാട്ടിൽ വിറക് വെറുക്കാൻ പോകുന്ന കഥ. അപ്പോൾ അങ്ങനെയുള്ള അറിവ് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് ഗുരുവിനെ പാലിച്ചുകൊണ്ട് ചെയ്യുന്ന അറിവ് അത് സാത്വികമാണ്. പിന്നീട് രാജസികമായിട്ടുള്ള ജ്ഞാനം എന്നുള്ളത് ഏതാണത്? ഹിരണ്യകശിപു തന്റെ ആഗ്രഹങ്ങളെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹം, തനിക്ക് ശക്തി വർദ്ധിപ്പിച്ച് ദേവന്മാരെ എല്ലാം തന്റെ കീഴിലാക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാൻ പോകുന്നു. അങ്ങനെ ചെയ്യാൻ പോകുന്ന അറിവ് അത് രാജസികമാണ്. പിന്നെ താമസികമാണെങ്കിലോ ഇവിടെ പരീക്ഷിത്ത മഹാരാജാവിനെ കാണിച്ചിരിക്കുന്നു. പരീക്ഷിത്ത മഹാരാജാവ് തന്റെ ആ ഒരു നിമിഷം തന്റെ ബുദ്ധിശക്തി വ്യത്യാസപ്പെട്ടത് കൊണ്ട് തന്റെ ആ ഒരു ദാഹത്തെ, അതായത് ആ വേട്ടയാടി വന്ന് വളരെയധികം ദാഹിച്ച് ആ ഒരു നിമിഷം തന്റെ ബുദ്ധി മനസ്സ് വ്യാകുലപ്പെട്ടുപോയി. കാരണം അവിടെ മഹർഷി ധ്യാനത്തിലാണ് എന്ന് ചിന്തിക്കാനുള്ള വിവേകം അദ്ദേഹത്തിന് ഒരു നിമിഷം ഇല്ലാതായി പോയി. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ എന്താണ് ചെയ്തത്? ആ രാജാവിനെ തെറ്റിദ്ധരിച്ച് താമസികമായിട്ടുള്ള ബുദ്ധിയോടും മനസ്സോടും വിവേകത്തോടും കൂടി ആ രാജാവിനെ തന്നെ മരിക്കുവാനായിട്ട് ശപിക്കുന്നു. അതാണ് അറിവ്. ആധ്യാത്മികമായിട്ടുള്ള അറിവുള്ള വ്യക്തിയാണ് ആ ശൃംഗി എന്നുണ്ടെങ്കിലും ആ താമസികമായിട്ടുള്ള വിവേകമാണ് അവിടെ പ്രതിഫലിച്ചത്. അത് ആ അറിവ് താമസികം അജ്ഞത മൂലം വേദഗ്രന്ഥങ്ങളുടെ കൽപ്പനകളെ അവഗണിച്ചുകൊണ്ട് ഭാവിയിലെ കുറിച്ച് ആലോചിക്കാതെയാണ് ശൃംഗി രാജാവിനെ ശപിച്ചത്. മറ്റുള്ളവർക്കുണ്ടാക്കുന്ന അക്രമത്തെക്കുറിച്ചോ കഷ്ടതയെക്കുറിച്ചോ ആകുലതയില്ലാതെ ചെയ്യുന്ന ആ പ്രവൃത്തി അജ്ഞാനം മൂലമാണ്. അപ്പോൾ ആ ശൃംഗിയുടെ ആ അറിവ് എന്നുള്ളത് താമസികമാണ് എന്ന് ഇവിടെ പറയുന്നു. ഇനി ബുദ്ധിശക്തി, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബുദ്ധിശക്തി 3 വിധത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇവിടെ കാണിച്ചിരിക്കുന്നത് രഘുഗണനും പിന്നെ ഭരത മഹാരാജാവ് അദ്ദേഹം രാജാവായിട്ട് രാജ്യസിംഹാസനമെല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ തപസ്സിനായിട്ട് പോയപ്പോൾ ഒരു മാനിനോടുള്ള ആസക്തി മൂലം അദ്ദേഹം ഒരു അടുത്ത ജന്മത്തിൽ മാനായിട്ട് മാറുന്നു. പക്ഷെ പിന്നത്തെ ജന്മത്തിൽ അദ്ദേഹം മാനിന്റെ ശരീരം ഉപേക്ഷിച്ച് ഒരു ബ്രാഹ്മണനായിട്ട് മാറുന്നു. ആ ജന്മത്തിൽ അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള മുൻ ജന്മങ്ങളിലെ എല്ലാ അറിവോടും കൂടി അദ്ദേഹം ഒരു മൂകനുമായിട്ട് അഭിനയിച്ച ജഡഭരതൻ എന്നുള്ള ഒരു പേരുണ്ടാകുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ആ സാത്വിക ഗുണത്തിൽ അദ്ദേഹം ആ രഘുഗണന് തന്റെ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള അറിവ്, നിശ്ചയദാർഢ്യം, ബുദ്ധിയും നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ ആ ബുദ്ധിശക്തിയെ അല്ലെങ്കിൽ അറിവിനെ സാത്വികമായിട്ടുള്ളത് എന്ന് പറയുന്നു. ഇനി രാജസികമായിട്ടുള്ള അറിവ് നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞു. രാജസികമായിട്ടുള്ള നിശ്ചയദാർഢ്യം, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം. കണ്ടോ, ഇവിടെ ഒരു ആധർമ്മികമായിട്ട് ഒരു മൃഗത്തെ ബലി കൊടുക്കുകയാണ്. എല്ലാവരും എത്ര ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബലി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ മൃഗത്തെ വധിക്കുന്നത്. അത് ധർമ്മമാണ് എന്ന് കരുതിയാണ് ചെയ്യുന്നത്, പക്ഷെ അധർമ്മമാണത്. അതിനെ വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധിശക്തി രാജസികം. പിന്നെ താമസികം ഇവിടെ കൊടുത്തിരിക്കുന്നു. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി ചെയ്യുന്ന പ്രവൃത്തി, അത് താമസികം. കാരണം ഇവിടെ ഒരാളെ കെട്ടിയിട്ടിട്ട് അയാളെ ബന്ധിയാക്കി അയാൾ മൂലകം തങ്ങൾക്ക് വേണ്ടതെല്ലാം അവർ കൊള്ളയടിച്ച് വാങ്ങിക്കുന്നു. താമസികമായിട്ടുള്ള അധർമ്മത്തിന് ഉദാഹരണം. ഇനി 3 തരം ദൃഢനിശ്ചയം എങ്ങനെയാണ് 3 തരത്തിൽ ഇവിടെ കഥ കൊടുത്തിരിക്കുന്നത്? സാക്ഷി ഗോപാലന്റെ അന്നക്കൂട്ടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് അവിടെ വൃന്ദാവനത്തിൽ
ഗോവർദ്ധനഗിരിക്ക് വേണ്ടിയിട്ട് ആ കൃഷ്ണനെ പൂജിച്ചുകൊണ്ട് അന്നം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. അതായത് ദൃഢനിശ്ചയത്തോടു കൂടി യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ദൃഢനിശ്ചയം. പിന്നെ രാജസികമായിട്ടുള്ള ദൃഢനിശ്ചയം ധ്രുവന്റെ കഥ കൊടുത്തിരിക്കുന്നു. ധ്രുവൻ എത്രമാത്രം 5 വയസ്സുള്ള ബാലകനാണെങ്കിൽ കൂടെ തന്റെ ആഗ്രഹം സാധിപ്പിക്കാൻ, തന്റെ മുത്തച്ഛനെക്കാട്ടിലും വലിയ ഒരു സാമ്രാജ്യം തനിക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതായത് തനിക്ക് തന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായ മോഹത്തോട് കൂടിയിട്ടാണ് ധ്രുവൻ ഭഗവാനെ തപസ് ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ചത്. അങ്ങനെയുള്ള അനുഗ്രഹം അല്ലെങ്കിൽ അങ്ങനെയുള്ള ദൃഢനിശ്ചയം രാജസികമാണ്. പിന്നെ താമസികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്നുള്ളത് സ്വപ്നത്താൽ അതിയായിട്ടുള്ള നിദ്ര, ആ സമയത്ത്, ഉറക്ക സമയത്ത് നമ്മളുടെ സ്വപ്നത്തിൽ ഉണ്ടാകുന്ന, നമ്മൾ സ്വപ്നം കണ്ട് തീരുമാനിക്കുന്ന ദൃഢനിശ്ചയമാണ് ബുദ്ധിശൂന്യമായത്. അത് തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ഉറങ്ങുന്നവർ സ്വപ്നത്തിൽ പലതും വിചാരിക്കുന്നു, പലതും തീരുമാനിക്കുന്നു, പലതും നിശ്ചയിക്കുന്നു. അതെല്ലാം ഉറങ്ങി എണീക്കുമ്പോൾ അതെല്ലാം തന്നെ ഇല്ലാതാകും, നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെയുള്ള ദൃഢനിശ്ചയങ്ങളാണ് തമോ ഗുണത്തിലുള്ളത് എന്ന് പറയുന്നു. ഇനി ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതിക ശരീരം സ്വീകരിച്ചുകൊണ്ട് ചിലപ്പോൾ സന്തോഷം അനുഭവിക്കാറുണ്ട്. അതും 3 വിധത്തിലുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. 3 ഗുണത്തിന്റെ പ്രഭാവത്തിൽ ജീവാത്മാവ് ഭൗതിക ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭൗതികമായ പ്രവർത്തനങ്ങളിലൂടെ സന്തോഷം അനുഭവിക്കാറുണ്ട്. അതെങ്ങനെയാണ് എന്നാണ് ഇവിടെ കൊടുക്കുന്നത്. 3 വിധത്തിലുള്ള സന്തോഷങ്ങൾ. സത്വഗുണത്തിൽ ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖമാണ് സാത്വികമായ സുഖം. അപ്പോൾ ഇവിടെ ആ യമളാർജുന വൃക്ഷങ്ങളെ കാണിച്ചിരിക്കുന്നു. അതായത് കുബേരന്റെ മക്കളായിട്ടുള്ള നളകൂവരനും മണിഗ്രീവനും 2 നാരദമുനിയുടെ ശാപത്താൽ 2 വൃക്ഷങ്ങളായിട്ട് വൃന്ദാവനത്തിൽ ഭഗവാന്റെ തോട്ടത്തിൽ 2 വൃക്ഷങ്ങളായിട്ട് ജനിക്കുന്നു. ഭഗവാൻ മുട്ടിലിഴയുന്ന ഭഗവാൻ അവർക്ക് ശാപമോക്ഷം കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും കാലം ആ കുബേരന്റെ 2 മക്കൾ 2 വൃക്ഷങ്ങളായിട്ട് അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ സത്വഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത് തുടക്കത്തിൽ നമുക്ക് വിഷമായിട്ട് തോന്നും, പക്ഷേ അവസാനം അമൃത തുല്യമാകുന്നു. അതായത് ഇത്രയും കാലം അവർ ദുഃഖം അനുഭവിച്ചെങ്കിലും അവർക്ക് ഭഗവാന്റെ ദർശനമുണ്ടാകുന്നു, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ അവർ ഭഗവത് ഭക്തന്മാരായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഭഗവാന്റെ സേവകൾ തുടക്കത്തിൽ നമുക്കത് ഭൗതിക തലത്തിലൂടെ ചിന്തിക്കുമ്പോൾ തുടക്കത്തിൽ നമുക്ക് വളരെയധികം ക്ലേശകരമായിട്ട് തോന്നാം. വെളുപ്പിന് 3:30 എണീക്കണം, കുളിക്കണം, ഭഗവാന്റെ നാമജപം ചെയ്യണം, മംഗളാരത്തി അറ്റൻഡ് ചെയ്യണം, ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കണം. ഇതെല്ലാം തന്നെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ പറ്റില്ല, ഉള്ളി വെളുത്തുള്ളി ഉപേക്ഷിക്കണം, ചായ കാപ്പി ഉപേക്ഷിക്കണം, പിന്നെ ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ. ഇതെല്ലാം തന്നെ തുടക്കത്തിൽ വിഷതുല്യമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് നമുക്കത് ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരായിട്ട് വരുമ്പോൾ നമുക്കത് വളരെയധികം അമൃതമായിട്ട് തോന്നുന്നു. കൂടാതെ അവസാനം അത് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സുഖം, ജീവാത്മാവിന് ലഭിക്കുന്ന സുഖമാണ് സാത്വികം എന്ന് പറയുന്നത്. കാരണം ജീവാത്മാവ് ഭൗതികമായിട്ടുള്ളത് അജ്ഞാനത്തിലാണ് ഭൗതികമായ പലതും ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ആ ജീവാത്മാവിന്റെ ഭൗതിക സുഖങ്ങൾക്കെല്ലാം തന്നെ ഭംഗം വരുന്നു. പക്ഷെ പിന്നീട് ആ കർമ്മഫലങ്ങൾ നീങ്ങി ജീവാത്മാവ് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുമ്പോൾ ജീവാത്മാവിന് എല്ലാം തന്നെ അമൃതതുല്യമായിട്ട് അനുഭവപ്പെടുന്നു. അതാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള സുഖം എന്നുള്ളത് തുടക്കത്തിൽ അമൃതതുല്യമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് അത്
വിഷമായിട്ട് മാറുന്നു. അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി തുടക്കത്തിൽ അജാമിളന് എല്ലാം തന്നെ സന്തോഷമായിട്ട് തോന്നി. വേശ്യയുമായിട്ടുള്ള ജീവിതം വളരെയധികം സന്തോഷമായിട്ട് തോന്നി. പക്ഷെ പിന്നീട് ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരെ വധിക്കുകയും കൊള്ളയടിക്കുകയും അങ്ങനെ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്ത് ആ മരണക്കിടക്കയിൽ യമദൂതന്മാരെ കാണേണ്ടി വന്നപ്പോൾ എല്ലാം തന്നെ വിഷതുല്യമായിട്ട് മാറി. അപ്പോൾ അങ്ങനെയുള്ള ഭൗതിക സുഖങ്ങൾ, ഒരു രാജസി അനുഭവിക്കുന്ന ഭൗതിക സുഖങ്ങൾ എല്ലാം തന്നെ അവസാനം വിഷതുല്യമായിട്ട് നമ്മളെ തന്നെ ബാധിക്കുന്നു, അയാളെ തന്നെ ബാധിക്കുന്നു. അതുകൊണ്ടത് രാജസികം. എന്നാൽ താമസികമായിട്ടുള്ളത് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അതായത് ആദ്യവും അവസാനവും എല്ലായ്പ്പോഴും വിഷമാണ് അവിടെ. കാരണം മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങളിലും മുഴുകിയിട്ടുള്ള ആ ജീവിതം എല്ലായ്പ്പോഴും വിഷതുല്യമാണ്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം താമസികമാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ അവർക്ക് സുബോധമില്ല, അവർ ആത്മജ്ഞാനം ഇല്ലാത്തവരാണ്, ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ച് അറിവേ ഇല്ലാത്തവരാണ്. പിന്നെയോ എപ്പോഴും പ്രമാദത്തിൽ, അതായത് ഉന്മത്ത അവസ്ഥയിലാണുള്ളത്. അവർക്ക് ശരിയെന്ത് തെറ്റെന്ത് എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നല്ല സുഖമേത് ചീത്ത സുഖമേത് എന്നും അറിഞ്ഞുകൂടാ. എല്ലായ്പ്പോഴും അവർ സുഖത്തിൽ ജീവിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള അന്ധമായിട്ടുള്ള, അതായത് അജ്ഞാനത്താൽ നിറഞ്ഞ ഒരു ജീവിതം, അത് താമസികമാണ് എന്ന് പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ഈ 40-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ഗ്രഹങ്ങളിലും എല്ലാ പ്രവൃത്തികളും നിയന്ത്രിക്കുന്നത് ഈ 3 ഗുണങ്ങളാണ്. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ ബ്രഹ്മലോകം മുതൽക്ക്, ബ്രഹ്മലോകത്തിലും ഗുണങ്ങളുടെ വകഭേദങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിക്ക് മുകളിലുള്ള ദേവലോകങ്ങളിലെല്ലാം തന്നെ സത്വഗുണത്തിനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. കാരണം അവിടെ പുണ്യകർമ്മങ്ങൾ ചെയ്തവരാണ് അവിടെ ചെന്ന് ചേരുന്നത്. പുണ്യകർമ്മത്തിന്റെ ഫലം സത്വഗുണത്തിലുള്ളതാണ്. അതുകൊണ്ട് സ്വർഗലോകങ്ങളിലെല്ലാം തന്നെ സത്വഗുണത്തിന്റെ സ്വാധീനമാണ് കൂടുതലുള്ളത്. സത്വഗുണത്തിന്റെ ഫലമായിട്ട് അവിടെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. പാപകർമ്മത്തിന്റെ ഫലം അവിടെ അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് എങ്കിലും ഭഗവാൻ പറയുന്നത് അവിടെയും ഗുണത്തിന്റെ സ്വാധീനമാണ്. സത്വഗുണത്തിന്റെ സ്വാധീനത്തിൽ അവർ സുഖവും ജ്ഞാനവും അനുഭവിക്കുന്നു. താഴേക്ക് വരുമ്പോഴോ ഭൂമിക്ക് താഴെയുള്ള ഗ്രഹങ്ങളിൽ താമസിക ഗുണത്തിന്റെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ അവർ ജീവിക്കുന്നവരാണ്. ഭൂമിക്ക് താഴെയുള്ള ഗ്രഹങ്ങളെല്ലാം അവിടെ താമസിക ഗുണത്തിന്റെ സ്വാധീനമാണ് അനുഭവിക്കുന്നത്. പിന്നെ ഭൂമിയിലാണെങ്കിലോ രാജസികമാണ് കൂടുതലായിട്ടുള്ളത്, രാജസിക ഗുണം. എങ്കിലും സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതിനുവേണ്ടി പ്രയത്നിക്കണം. അങ്ങനെ കർമ്മം ചെയ്ത് സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെയുള്ള കർമ്മം ചെയ്യുന്ന ഭൂമിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർമ്മം ചെയ്ത് നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കാനായിട്ട് സാധിക്കുന്നു. എങ്കിലും ഭഗവാൻ ഇവിടെ പറയുന്നത് എല്ലാ ഗ്രഹങ്ങളിലും, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം നമുക്ക് അറിയാൻ സാധിക്കും. ഗുണങ്ങളല്ലാതെ ഇവിടെ കർത്താവായിട്ട് ആരും തന്നെയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ആർക്കും ജീവിക്കാൻ സാധ്യമല്ല എന്ന്. അങ്ങനെ 40-ാമത്തെ ശ്ലോകത്തോടുകൂടി ഭഗവാൻ ഗുണങ്ങളുടെ സ്വാധീനത്തെ കുറിച്ച് പറയുന്നത് നിർത്തുകയാണ്. ഇനി 41-ാമത്തെ ശ്ലോകം മുതൽ അങ്ങനെ ഗുണത്തിന്റെ സ്വാധീനത്തിൽ അല്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഗുണത്തിന്റെ സ്വാധീനത്തിൽ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ സ്വാധീനത്തോടു കൂടി തന്നെ നമ്മൾ കർമ്മം ചെയ്ത് എങ്ങനെ നമുക്ക് മുക്തരാകാം, ഭക്തിയിലേക്ക് ഉയരാം, ഭഗവാനെ പ്രാപിക്കാം എന്നെല്ലാമാണ് 40-ാമത്തെ ശ്ലോകം മുതൽക്ക് 41-ാമത്തെ ശ്ലോകം മുതൽക്ക് പിന്നീട് ഇനി ഭഗവാൻ പറയുന്നത്.
അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് രേഖപ്പെടുത്തുകയാണ് മാതാജി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട്? അപ്പോൾ ഇനി അടുത്ത ആഴ്ച മിക്കവാറും ക്ലാസ് ഉണ്ടാവില്ല. നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ജയപാതക മഹാരാജ വരുന്നുണ്ട്. ജയപാത മഹാരാജ ദീക്ഷ മാതാജി, ഇസ്കോണിലേക്ക് വരുന്നുണ്ട് അടുത്ത ശനിയും ഞായറും. അപ്പോൾ ക്ലാസ് ഉണ്ടാവില്ല അടുത്ത ആഴ്ച. പൂവോ മാതാജി? അതാണ്, ഞാനും അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ചിലപ്പോ ലൈവ് ഉണ്ടാകും. ഇന്ന് കൃഷ്ണ മാതാജി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയായിരുന്നു മാതാജി. അയച്ചിരുന്ന പേപ്പർ ആൻസർ പേപ്പർ ഒക്കെ നോക്കിയോ മാതാജി? നോക്കി മാതാജി. എല്ലാവർക്കും നല്ല മാർക്ക്, കാരണം എല്ലാവരും ഒരേപോലെ എഴുതിയിരിക്കുന്നത്, എല്ലാവർക്കും ഒരേ മാർക്ക് ഇട്ടിട്ടുണ്ട്. മാതാജി ഞാൻ എഴുതിയത് ശരിയായിണ്ടോ മാതാജി? ഗീത അതാ പറഞ്ഞത്, എല്ലാവരും ഒരേപോലെ എഴുതിയിട്ടുണ്ട്. പുസ്തകം അതേപടി കോപ്പി അടിച്ചിട്ടുണ്ട്. കോപ്പി അടിച്ചിട്ടില്ല മാതാജി. മാതാജിയുടെ ക്ലാസ്സും പിന്നെ പുസ്തകം നന്നായിട്ട് വായിച്ചിട്ടുണ്ട്. അത് ശരിയാ. മാതാജിയുടെ ക്ലാസ്സും ഒരു 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് കേട്ടിട്ട് അതുപോലെ എഴുതാൻ ശ്രമിച്ചു എന്നുള്ളൂ കേട്ടോ മാതാജി. അയ്യോ ശരിയായോന്നറിയില്ല. മാതാജി 7-ാം തീയതി 8-ാം തീയതിയും എല്ലാവരും വരും അങ്ങോട്ടേക്ക്. അമ്പലത്തിന്റെ ഇനാഗുറേഷനും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ദിവസം അമ്പലത്തിന്റെ ഇനാഗുറേഷൻ, പിന്നെ ഒരു ദിവസം ഇനീഷ്യേഷൻ ആണുള്ളത്. അപ്പൊ എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ. എന്താ പറയുന്നത് പ്രഭുജി? അതാ ഈ 7-ാം തീയതി 8-ാം തീയതി അതില് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഭക്തിശാസ്ത്രി കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. അത് ചില ലാംഗ്വേജില് ആദ്യത്തെ ഭക്തിശാസ്ത്രി എല്ലാം കഴിഞ്ഞവരുണ്ട്. അവര് വേഗം തുടങ്ങിയവര്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ തുടങ്ങിയത്. അപ്പൊ ചിലരുടെ കഴിഞ്ഞു, ഭക്തിശാസ്ത്രി ക്ലാസ് കഴിഞ്ഞു. അപ്പൊ അവർക്ക് നേരിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാം എന്നാണ് പറയുന്നത്. ഫൈനൽ എക്സാം കഴിഞ്ഞിട്ട്. അപ്പൊ ഇത് 8-ാം തീയതി ആയിരിക്കും. അതെന്നാ ഇനി അറിയിക്കും പ്രഭുജി. അത് അവർ തീരുമാനിച്ചിട്ടില്ല തോന്നി. 2 പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം ഉണ്ടല്ലോ മഹാരാജ്. അപ്പൊ ഏത് ദിവസാന്ന് അറിഞ്ഞുകൂടാ. മാതാജിക്കൊക്കെ ദീക്ഷ കൊടുക്കുന്നത് 8-ാം തീയതി ആയിരിക്കും. അറിയില്ല അല്ലെ? അറിയില്ല പ്രഭുജി, അത് തീരുമാനിച്ചിട്ടില്ല. കാരണം അത് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വന്നവരും ഉണ്ട്. അപ്പൊ അവർക്ക് ചിലര് അനിത മാതാജി എല്ലാം അന്നത്തെ ദിവസം മാത്രം വന്നാൽ പോരെ ചോദിക്കണ്ടായിരുന്നു. പക്ഷെ എന്നാന്ന് അറിഞ്ഞുകൂടാ, തീരുമാനിച്ചിട്ടില്ല. അനിത മാതാജിക്കുണ്ട് ദീക്ഷ. പിന്നെ പ്രേമ മാതാജി വരുന്നില്ലേ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് മോനും കൂടെ വേണം വരാൻ ബോംബെന്ന്. അപ്പൊ ഞങ്ങള് 6 ജരൂരി പ്രത്യേക കാര്യമുണ്ട്. അപ്പൊ ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് വൈകിട്ടേ പുറപ്പെടാൻ പറ്റുള്ളൂ. 16 മണിക്കൂർ വേണം ട്രെയിനില്. അപ്പോഴേ ഞങ്ങള് ഉച്ചയാകുമ്പോ എത്തിയാ മതിയോ? 7-ാം തീയതി മതിയാവും മാതാജി. അപ്പൊ ഫ്ലൈറ്റിൽ വരാൻ പറ്റില്ല? ഫ്ലൈറ്റ് നോക്കേണ്ടി വരും. ഫ്ലൈറ്റ് ഉണ്ടോ? ബോംബെ ടു മംഗളൂരു ഉണ്ടല്ലോ മാതാജി, ഫ്ലൈറ്റ് ഉണ്ട്. അല്ല നോക്കൂ, ഞാൻ അതല്ല പറഞ്ഞത്. മതിയാവും മാതാജി. 7-ാം തീയതി ഉച്ചയോട് കൂടി എത്തിയാൽ മതിയാവും മാതാജി. 7-ാം തീയതി ഉച്ചയോട് കൂടിയിട്ടാണെങ്കിൽ എത്തും. 16 hours കാണിക്കണേ ട്രെയിനില്. അതെ ട്രെയിനിൽ കുറച്ച് അധികം സമയം. അതായത് മംഗലാപുരത്തെ എല്ലാ ഫ്ലൈറ്റും ലാൻഡ് ചെയ്യത്തില്ല. അതെ, എല്ലാം ലാൻഡ് ചെയ്യില്ല. അറിഞ്ഞൂടെ എനിക്ക്. ബോംബെ ടു ബാംഗ്ലൂർ വന്നിട്ട് വരണം തോന്നുന്നു. ബോംബെ ടു ബാംഗ്ലൂർ ദൂരമായിരിക്കും. ഇവിടുന്ന് ഫ്രീ ആയിട്ട് പുറപ്പെടാൻ പറ്റും. 8-9 മണിയോട് കൂടി വൈകിട്ട് ഞങ്ങൾക്ക് 6-ാം തീയതി. അപ്പൊ ട്രെയിൻ ഉണ്ടോ നോക്കും മാതാജി. ട്രെയിൻ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യും.
അത് മതിയാകും തോന്നുന്നു. കാരണം മാതാജി നമ്മള് മലയാളികൾ മാത്രമല്ലല്ലോ, ഒരുപാട് പേർക്ക് ദീക്ഷ കൊടുക്കാനുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് സൺഡേ ആണോ എന്ന് സംശയമുണ്ട്, അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിയിപ്പ് വന്നിട്ടില്ല എന്നാണെന്ന്. സൺഡേ ആണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അതെ മാതാജി, കുഴപ്പമുണ്ടാവില്ല. ഉച്ചയോടുകൂടി എത്ര വേഗം പറ്റണോ അത്ര വേഗം എത്താൻ നോക്കും മാതാജി. ശരി മാതാജി, എല്ലാ പണിയും കഴിഞ്ഞോ ക്ഷേത്രത്തിന്റെ? ഇല്ല മാതാജി, ആവണേ ഉള്ളൂ. അപ്പോ അമ്പലത്തിന്റെ അഷ്ടമി രോഹിണിക്ക് ഇത് കഴിഞ്ഞല്ലോ, ഭഗവാനെ വെക്കണ ആ ഹോൾ അവര് തീർത്തു, പിന്നെ അടുക്കള തീർത്തിട്ടുണ്ട്, പിന്നെ അന്നദാന ഹോള് അതെല്ലാം ഒരുമാതിരി ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ആ അമ്പലത്തിനോടനുബന്ധിച്ച് കൂടെ വേറെയും ഉണ്ട്. അവര് അവിടെ എന്താണ് ലൈബ്രറി അത് ഇതെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഗസ്റ്റ് ഹൗസ് സെപ്പറേറ്റ് ആയിട്ടാണ്. അമ്പലത്തിനോട് ചേർന്ന് ഇപ്പൊ ഇതില് ഇന്ന് എഴുതിയിരിക്കണ ഗീതാ ക്ലാസ്, അവിടെ ക്ലാസ് എടുക്കാനുള്ള, കാരണം ഇപ്പൊ നമ്മൾ ഓൺലൈൻ അല്ലേ ക്ലാസ് എടുക്കണേ, ഓഫ്ലൈനും അവിടെ ക്ലാസ് തുടങ്ങാൻ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളതും ഒക്കെ സജ്ജീകരണങ്ങൾ ചെയ്യണ്ട തോന്നുന്നു. അപ്പോ കുറച്ച് വലിയ പ്രൊജക്റ്റ് ആണല്ലോ പ്രഭുജിയുടെ. അപ്പൊ അത് ഈ വരണേ ഉള്ളൂ. ഈ ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നത് തീർക്കുമായിരിക്കും അവര്. എന്തായാലും അമ്പലം മുഴുവനും ആയിക്കഴിഞ്ഞാൽ മഹാരാജന്റെ കയ്യിൽ ഇനാഗുറേഷൻ ചെയ്യിക്കാന്നാണ് പ്രഭുജി. അതിനുള്ളതെല്ലാം ചെയ്യുമായിരിക്കും ഈ ആഴ്ച. അവിടെ വന്നാൽ താമസിക്കാനുള്ള ഇതുണ്ടോ മാതാജി? അത് ഇതേമാതിരി കുറെ ഡിവോട്ടീസ് അവിടെ വീടെടുത്ത് താമസിക്കുന്നുണ്ട് പ്രഭുജി. അവരോടൊപ്പം അല്ല എന്താ ചെയ്യണേന്ന് അറിഞ്ഞൂടാ പ്രഭുജി. ഗസ്റ്റ് റൂം അറേഞ്ച് ചെയ്യുമോന്ന് അറിഞ്ഞൂടാ പ്രഭുജി. ചെയ്യുമായിരിക്കും. അതുകൊണ്ടാണ് എല്ലാവരോടും വരാൻ പറയണത്. അറേഞ്ച് ചെയ്യുണ്ടാവും. അതിനെ കുറിച്ച് അറിയിക്കുമായിരിക്കും പ്രഭുജി 1-2 ദിവസത്തില്. അടുത്ത ആഴ്ചയാണല്ലോ. കാരണം ഇനീഷ്യേഷന് വേണ്ടിയിട്ടും കുറെ പേര് വരുമല്ലോ, അവർക്കെല്ലാം താമസിക്കാൻ സൗകര്യം വേണ്ടേ? അതെ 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 അതെ. അപ്പൊ പ്രതീക്ഷിക്കാം നമുക്ക്. അല്ല, ഇതുണ്ടാവും, വാട്സാപ്പിൽ വരും അല്ലേ? അതെ അതെ, ഉണ്ടാവും. ഓക്കെ ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ ഇനി 3 പേര് തരാനുണ്ട്. ഇത്